നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഒരു വലിയ തീക്കുണ്ടം പോലെയാണ് അവിടുത്തെ BJP അതിശക്തമായി NCPക്ക് മേൽ പ്രഹരം പോലെ ചൊരിഞ്ഞിരിക്കുന്നത്. അശനിപാതം പോലെയാണ് ആ അടിയിൽ നവാബ് മാലിക് എന്ന മന്ത്രി വീണിരിക്കുന്നത്. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് BJPയുടെ MLA മാർ സഭയുടെ കോറിഡോറിലും മറ്റുമായി പ്രസംഗങ്ങളും മറ്റും നടത്തി അവിടെ ഒപ്പുശേഖരണം തുടങ്ങിയിരിക്കുകയാണ്. NCPയുടെ നേതാവും സ്പീക്കറുമായിട്ടുള്ള വ്യക്തിയെ വരെ അവർ അവരുടെ ഒപ്പം ചേർത്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിരിക്കുന്നത്. NCP നേതാക്കളിൽ പലരും നവാബ് മാലിക്കിനെ എതിർക്കുന്നവരുണ്ട് എന്നാണ് BJPയുടെ നേതാവായ ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞിരിക്കുന്നത്. അതിന് നിരവധി കാരണങ്ങളുണ്ടെന്നും ഇനി NCPക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും ശരത് പവാർ ഇതിനെ മിക്കവാറും പിരിച്ചുവിടേണ്ടി വരുമെന്നുമാണ് ഇപ്പോൾ BJP പരസ്യമായി കളിയാക്കി പറയുന്നത്. മഹാവികാസ് അഘാഡി എന്ന ഈ സംഘം ഇത് വെറും തട്ടിപ്പാണ് എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. മാത്രമല്ല ഇതിനധികം ആയുസില്ലെന്നും ഉദ്ധവ് താക്കറെ രാജിവെക്കേണ്ടി വരുമെന്നുമാണ് BJP പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഉദ്ധവ് താക്കറെ കഴിഞ്ഞ 2 കൊല്ലത്തോളമായി അതിശക്തമായാണ് മഹാരാഷ്ട്ര മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2019 നവംബറിൽ ചുമതലയേറ്റ ഉദ്ധവ് താക്കറെ പിന്നീട് അങ്ങോട്ട് അതിശക്തമായ ഭരണമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. 2.25 കൊല്ലമായി അദ്ദേഹത്തിന് ഒന്ന് തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല BJP നേതാക്കൾക്ക്. അതിൻ്റെ കൃത്യമായ വാശിയും കല്ലുകടിയും ഒക്കെ ഓരോ നേതാക്കളിലും പ്രതിഫലിക്കുന്നുണ്ട്. കപ്പിനും ചുണ്ടിനുമിടയിൽ ഭരണം നഷ്ടപ്പെട്ടു എന്നതല്ല BJPയെ വിഷമിപ്പിക്കുന്നത്. ഒപ്പം നിന്ന് വോട്ട് വാങ്ങിയ ശിവസേന അവരെ ചതിച്ചു എന്നുള്ളതാണ്. പക്ഷേ ശിവസേന പറയുന്നൊരു കാര്യമുണ്ട്. ബാൽ താക്കറെയുടെ കാലത്താണ് BJPയെ കൈപിടിച്ച് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ആക്കി തീർത്തത്. അങ്ങനെ വളർത്തിയ കൈക്ക് തന്നെ കൊത്തിയ ഇനങ്ങളാണ് ഇവിടെ ഉള്ളതെന്നും ഇവരെയൊന്നും വിശ്വസിക്കാനോ അല്ലെങ്കിൽ ഇവരെ ഒപ്പം കൂട്ടാനോ കൊള്ളത്തില്ല എന്നും ഉദ്ധവ് താക്കറെ പറയുന്നു. വൈരികളെ പോലെയാണ് BJPയും ശിവസേനയും ഇപ്പോൾ തമ്മിലടിക്കുന്നത്. അത് ഒരു തെരുവ് യുദ്ധമായി മാറാതിരിക്കാൻ പരമാവധി ശ്രമിക്കണമെന്നുള്ളതും ഉദ്ധവ് താക്കറെ അണികൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവർ പ്രകോപിപ്പിക്കാൻ പലതും ചെയ്യും. നിങ്ങൾ അതിൽ പ്രകോപിതരാകരുത്. അവരുടെ ശത്രുക്കളായി കണക്കാക്കുന്നവരെയൊക്കെ അന്വേഷണ ഏജൻസികളെ കൊണ്ടും മറ്റും അന്വേഷിപ്പിക്കാനും പിടിപ്പിക്കാനും ഒക്കെ നോക്കുമെന്നും അതിലൊന്നും വീണു പോകരുതെന്നും ഉദ്ധവ് താക്കറെ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ശരത് പവാർ കൂടി ഇരിക്കുന്ന യോഗത്തിൽ ഇത്തരത്തിൽ ഉദ്ധവ് താക്കറെ ഒരു നീക്കം നടത്തുന്നത് മറ്റ് പല രാഷ്ട്രീയ കക്ഷികളെയും അമ്പരപ്പ് ഉളവാക്കുന്ന ഒരു കാര്യമാണ്. ബൃഹൻ മുംബൈ ഇലക്ഷൻ അടുത്തിരിക്കെ അവിടെ ശിവസേനയാണ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് BJP എത്ര തന്നെ ആഞ്ഞു ശ്രമിച്ചാലും വിജയിക്കില്ല എന്ന സത്യവും ആ തിരിച്ചറിവും അവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ശിവസേന ഈ കാര്യത്തിൽ പിടിമുറുക്കുന്നത്. അങ്ങനെ 1-2 മന്ത്രിമാരെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത് കൊണ്ടൊന്നും തുമ്മിയാൽ തെറിക്കുന്ന മൂക്കല്ല ഇതെന്നും ഇത് ഞങ്ങൾ കുറെ കണ്ടതാണെന്നും കളരിയിൽ പയറ്റി തെളിഞ്ഞവർ തന്നെയാണ് ഞങ്ങൾ രാഷ്ട്രീയക്കാരെന്നും ഉദ്ധവ് താക്കറെ അടിവരയിട്ട് പറയുമ്പോൾ ഫഡ്നാവിസിന് കൃത്യമായി മറുപടി പറയാൻ പോലും കഴിയുന്നില്ല. ഒരു കാര്യം വ്യക്തമാണ്, നവാബ് മാലിക്കിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ടോ ഇനി അദ്ദേഹത്തിൻ്റെ രാജി ഉറപ്പായതുകൊണ്ടോ മഹാവികാസ് അഘാഡി സഖ്യം കൃത്യമായി പറഞ്ഞാൽ 5 കൊല്ലവും പൂർത്തീകരിക്കുമെന്ന് തന്നെയാണ് ഉദ്ധവ് താക്കറെ പറയുന്നത്. ഒരു വ്യക്തിയുടെ കുറവുണ്ടായിരിക്കാം, പക്ഷേ അദ്ദേഹം അന്വേഷണമെല്ലാം കഴിഞ്ഞ് സത്യം തിരിച്ചറിയുമ്പോൾ BJP ഈ കാണിച്ചതൊക്കെ വെള്ളത്തിൽ വരച്ച വരയാകും എന്നാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെ പറയുന്നത്.